ഹാപ്പി ജമീലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കൊളാവിപ്പാലം ബീച്ചിലാണ്. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഒന്ന് പുറത്തിറങ്ങിയതാണ്. എന്തിനാണെന്നറിയോ? ഉത്രാടസന്ധ്യയും ഉത്രാടത്തിലെ ആ സൺസെറ്റും കാണാൻ വേണ്ടിയിട്ട് കൊളാവിപ്പാലം ബീച്ചിൽ വന്നതാണ്. വരുമ്പോൾ മാസ്കൊക്കെ ഇട്ടിട്ടാണ് വന്നത്. അപ്പം ഇവിടെ അടുത്തൊന്നും ആരെയും കാണാത്തതുകൊണ്ട് ഞാൻ മാസ്കൊക്കെ അഴിച്ചു വെച്ചിരിക്കുകയാണ്. കുട്ടികൾ ബാക്കിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ സൺസെറ്റ് ഒന്ന് കാണണ്ടേ? ഇതാണ് കൊളാവിപ്പാലം ബീച്ച്. വടകരക്കാരുടെ സ്വകാര്യ അഹങ്കാരം എന്നൊക്കെ വേണമെങ്കിൽ പറയാട്ടോ. സ്വകാര്യ അഹങ്കാരം എന്നൊക്കെ പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഒരുപാട് കിലോമീറ്റേഴ്സ് നമുക്ക് ബീച്ചിൻ്റെ സൈഡിലൂടെ ഡ്രൈവ് ചെയ്യാം, നടന്ന് വേണമെങ്കിൽ പോവാം. നല്ല നീറ്റായിട്ടുള്ള വൃത്തിയുള്ള ഒരു ബീച്ചാണ്. കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റിയൊരു ബീച്ചാണ്. വൈകുന്നേരങ്ങളിൽ ഇപ്പോൾ ഇവിടെ കാണാത്തത് അറിയില്ല, നല്ല ഫ്രഷ് മീൻ കിട്ടും ഇവിടെ. അപ്പോൾ അതൊക്കെ മേടിക്കാം, കുട്ടികൾക്ക് കുറേ നേരം വെള്ളത്തിൽ കളിക്കാം, നമുക്കും കളിക്കാം. ഒരുപാട് ക്രൗഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ഈ ബീച്ചിലൊക്കെ നടക്കാം. കുട്ടികളെ ഇവിടെ കുറേ ദിവസത്തിന് ശേഷം പുറത്തിറങ്ങിയതിൻ്റെ ഒരു സന്തോഷവും, അവർക്ക് ബീച്ച് എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ പൊതുവേ ബീച്ച് ഭയങ്കര ഇഷ്ടമായിരിക്കും. പുഴയിൽ കളിക്കാനും വെള്ളത്ത് കളിക്കാനും ഒക്കെ ആയിട്ട് ഈ ബീച്ചിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് തോന്നിയിട്ടുള്ളത്, വളരെ ചെറിയ തിരകളാണ്. നമ്മളുടെ കാലിക്കറ്റിലെ ബീച്ചും ഇവിടെ സാൻഡ് ബാങ്ക്സും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ബീച്ചിലെ വേവ്സ് തിരകളാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു തിരകളാണ്. അപ്പോൾ കുട്ടികൾക്ക് പേടിയുണ്ടാവില്ല. പക്ഷേ കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള ഏരിയ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ കൂടെ നമുക്ക് സേഫ് ആയിട്ട് കളിക്കാം അവിടെയൊക്കെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഉത്രാടസന്ധ്യ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പോകുന്ന വഴിക്ക് ചെറിയ കുറച്ച് കാഴ്ചകളും കൂടെ. ഉത്രാടസന്ധ്യയും കഴിഞ്ഞ് ഉത്രാടരാത്രിയിലേക്ക് പോവാണ്. അപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ട് കടലിൻ്റെ തൊട്ടടുത്തുകൂടെയാണ് ഈ റോഡ് പോകുന്നത്. അപ്പോൾ ഒരുപാട് കിലോമീറ്റേഴ്സ് നമുക്കിങ്ങനെ ഈ റോഡിലൂടെ കടലൊക്കെ ആസ്വദിച്ച് കടൽക്കാറ്റൊക്കെ കൊണ്ട് ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും പറ്റുകയാണെങ്കിൽ ട്രൈ ചെയ്യുക വരാൻ വേണ്ടിയിട്ട്. കൊളാവിപ്പാലം ബീച്ച് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ബൈ. ടേക്ക് കെയർ ആൻഡ് സ്റ്റേ സേഫ്.